Hi friends, welcome to Health and Taste. I'm JEESA George. This is the lactose intolerance. Breast milk, alangila, formula milk, cow milk, okay, sugar undala, milk sugar. This is lactose. Lactose nammada body lethumbo adine dahipikkanulla oru enzyme undu nammada guttile. Aa enzyme aanu lactase. Appo ee oru lactase enna enzyme inde presence maatrame idu milk inde proper digestion nadakkathullu. Ippo aarkengilum ee oru lactase avarude body il illengil adu enthu problem kondu aayikotte. Aa oru condition parayunnathaan lactose intolerance. If we have a problem with lactose intolerance, we will have a message about this video. In this video, I am going to show you. If you are new to this channel, please do subscribe. Lactose intolerance symptoms and the Kyanoka, and the collection of Chenganana, it the Kantubi Kyanoka, the main antler cardio and diarrhea. Other loose motion. Loose motion Marimba the Pankra bulky aricum, frothy aricum, Pankra Pada, Okola, Volta, Pankra watery atla, Pankra watery atla, the aricum avada motion of another. Pinikunyaka feed edikin the Sametha, a lady the Kardinjala, okay, or a Pankra Kastel aricum, Algola motion passing bum, our gas passing block, okay, our Pankra. When you have a viral toto and a bloating aricum, a gas and down, pinavaka actually a weight gain over the growth, Avishitra weight gain over oral provision, our gain chain and Davatilla. Other will a lactose intolerance on the Kunjingalka, our cool like a diaper rash on the Sadakuda lacking it up. In Ibam, Ithanganamka differentiate Yanoka and the lactose intolerance ano, other milk allergy anon noka. Milk allergy and pali good chicken, our model allergic reactions, other skin rashes, our shwasam valikinanola buddhimutta, our vomiting, allergy and symptoms are a carnic thing, other milk allergy. But Shanya, the earth of Panavala, our feed him bum, alifidi, the carina, gas passing bum, motion passing, book of the carin under, especially frothy, watery, bulky. Aitrala motion and our passe in the angular other lactose intolerance in the rational. Above any pump in the ana is in the main carnival knock. Adela, on the number of parahanagilum, 70% case ilum, either genetic diet verna, either pa amakio, achino, or the family loading, other makaka, varala salthunda, Adano uri carnival marina, pin the cellar cooker by birth. You have lactose intolerance in the problem. Now, by birth, you have a problem throughout our life. You have a problem with your problem. Now, you have a problem with 2 or 3 years. Especially with 3 months. Lactose intolerance in the symptoms. Now, this is the body. Lactase and the enzyme in the production coroner the gondana. Either in Namaka, pala treatment in Kuchida, Kurchan the take care of it under back to a normal life like the children, whatever Elam Karikam Betana, milk Kukudikam Betana or stage like Kundramatum. Pinna very rare premature babies. Here, especially 34 weeks in a Mumba Jeniki the Kuningal Anila, here a problem. Intestinal lengthengil problems like Crohn's disease, allengila gastroenteritis, angana endengilum intestine related aayittulla problems adu kunjingal aayikotte belli aalkar kaayikotte ee oru problem varunnathu kondu thanne avare body lulla ee oru lactase guttil lulla lactase enzyme nashikkum adu vadi lactose intolerance undavanulla sadhyathayundu.
ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താന്ന് നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ അതുപോലെ ഡോക്ടേഴ്സ് ചെയ്യുന്ന ചില ടെസ്റ്റുകൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടോ ഇല്ലയോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഈ ഒരു കുഞ്ഞുങ്ങൾ 6 മന്ത്സിന് താഴെയാണ് അവർ ഫോർമുല മിൽക്ക് അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് മാത്രം എടുക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഡോക്ടർ ഇതിന്റെ ഒരു കണ്ടീഷൻ അനുസരിച്ച് ലാക്ടോസ് ഫ്രീ ഫോർമുല മിൽക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് മാറാൻ പറയും. പിന്നെ അത് ഓക്കെ ആയി വേറെ സിംറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ ബാക്ക് ടു ഈ ഒരു ബ്രസ്റ്റ് ഫീഡിലേക്ക് അല്ലെങ്കിൽ ഫോർമുല മിൽക്കിലേക്ക് മാറാൻ പറ്റും. ചിലർക്ക് കണ്ടിന്യൂസ്ലി സൈമൾട്ടേനിയസ്ലി നമുക്ക് ബ്രസ്റ്റ് മിൽക്കും അതുപോലെ ലാക്ടോസ് ഫ്രീ ഫോർമുല മിൽക്കും രണ്ടും ഒന്നിച്ച് കൊടുക്കാനും പറയും ഡോക്ടേഴ്സ്. ഇനിയിപ്പോൾ 6 മന്ത്സ് കൂടുതലുള്ള കുഞ്ഞുങ്ങൾക്ക് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡയറി പ്രൊഡക്ട്സ് ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതായത് യോഗർട്ട്, ചീസ്, പനീർ, ഇതുപോലത്തെ കസ്റ്റാർഡ് ഇങ്ങനത്തെ ഒക്കെ നമ്മൾ എന്തായാലും കുഞ്ഞുങ്ങൾക്ക് ഒഴിവാക്കണം. അതിന് പകരം നമുക്കറിയാലോ ഈ ഒരു ഡയറി പ്രൊഡക്ട്സ് ഒക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് മെയിനായിട്ട് കാൽസ്യം കുഞ്ഞുങ്ങളുടെ ബോഡിയിൽ എത്താൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം അതില്ലാത്തത് കൊണ്ട് തന്നെ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ്, അതായത് ഇപ്പം ബ്രോക്കലി, സ്പീനസ്, അതുപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഫിഷ്, സോയ, പിന്നെ ആപ്പിളൊക്കെ വേവിച്ച് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഭയങ്കര നല്ലതായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വൈറ്റമിൻ ഡിയുടെ ഡ്രോപ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 1 ഇയർ വരെയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾക്ക് ഇത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ് വരുന്നത്. അപ്പം വൺസ് സിംറ്റംസ് എല്ലാം സബ്സൈഡ് ആയി, വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല, ലാക്ടേസ് അവരുടെ ബോഡിയിൽ നന്നായിട്ട് പ്രൊഡക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമുള്ള അല്ലെ ഫോർമുല മിൽക്ക് മാത്രമുള്ള ഒരു ഒരു സ്കെഡ്യൂളിലേക്ക് വരാൻ പറ്റും കേട്ടോ. കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് അവരൊരു 1 ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ ഒരു പ്രോബ്ലംസൊക്കെ മാറി അവർ ഓക്കെ ആവലുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ല, ബൈ ബർത്ത് കൺജനിറ്റൽ ആയിട്ടുള്ള അങ്ങനെ ഒരു പ്രോബ്ലംസ് ഉള്ളവർക്ക് മാത്രമേ കൂടുതലായിട്ട് അവർ ലൈഫ് ലോങ് ഇത് അഫക്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലാത്തവർക്ക് ഇത് പതുക്കെ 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 ഇത് മാറി വരുന്നതാണ്. ലാക്ടേസിൻ്റെ പ്രൊഡക്ഷൻ നമ്മളുടെ ബോഡിയിൽ കൂടുന്നതിനനുസരിച്ച് ഇതെല്ലാം ശരിയായിക്കോളൂ. ലാക്ടോസ് ഇൻടോളറൻസ് പ്രധാനമായിട്ടും കണ്ടുവരുന്ന അഡോളസെൻസ്, അതായത് 10 to 18 ഇയേഴ്സ് ഉള്ള കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ അഡൽട്ട് 18 ഇയേഴ്സിൽ കൂടുതലുള്ള ആൾക്കാരിലാണ് കൂടുതലായിട്ടും ഈ ഒരു പ്രോബ്ലം വരുന്നത് കേട്ടോ. പക്ഷേ ഒരു 2 to 5% നമ്മുടെ ഈ 2 അല്ലെങ്കിൽ 3 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളിലും ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കാതെ ഡോക്ടറെ പോയി കാണിക്കുക. കാരണം അതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഓരോ പ്രായത്തിനനുസരിച്ചുള്ള വെയിറ്റ് ഗെയിൻ കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് അവരുടെ ഗ്രോത്തിൻ്റെ ഇൻഡിക്കേറ്റർ. നമ്മൾ അവർക്ക് കൊടുക്കുന്ന പാല് കറക്റ്റായിട്ട് അവരുടെ ബോഡിയിൽ ഡൈജഷനും ഒക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള അതിൻ്റെ കറക്റ്റ് ഇൻഡിക്കേറ്റർ ഈ ഒരു വെയിറ്റ് ഗെയിൻ പ്രോസസ്സ് തന്നെയായിരിക്കും. അപ്പൊ അത്രയും ഇന്നത്തെ വീഡിയോ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ബി ഹാപ്പി, കീപ് സ്മൈലിംഗ്. നമുക്ക് അടുത്ത വീഡിയോ ഉണ്ടായാണ്. ബൈ.